എല്ലാവർക്കും സ്ലേറ്റ് ആൻഡ് പെൻസിലിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് TCP/IP റഫറൻസ് മോഡലാണ്. TCP/IP റഫറൻസ് മോഡൽ ഈസ് എ ഫോർ ലെയർഡ് സ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോക്കോൾസ്. TCP/IP റഫറൻസ് മോഡൽ ഒരു ഫോർ ലെയർഡ് നെറ്റ്വർക്ക് മോഡലാണ്. ഇത് പ്രോട്ടോക്കോൾ ബേസ്ഡ് റഫറൻസ് മോഡലുമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ISO/OSI മോഡൽ ഒരു ലെയേർഡ് ബേസ്ഡ് റഫറൻസ് മോഡലാണ്. എന്നാൽ TCP/IP ഒരു പ്രോട്ടോക്കോൾ ബേസ്ഡ് റഫറൻസ് മോഡലാണ്. ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു റഫറൻസ് മോഡലാണിത്, TCP/IP റഫറൻസ് മോഡൽ. ഇറ്റ് വാസ് ഡെവലപ്ഡ് ബൈ ദി DoD ഇൻ ദി 1960s. 1960 US ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആമായ അർപ്പാനെറ്റാണ് ശരിക്കുന്നത് TCP/IP മോഡൽ ഡെവലപ്പ് ചെയ്തത്. ഇറ്റ് ഈസ് നെയിംഡ് ആഫ്റ്റർ ദി 2 മെയിൻ പ്രോട്ടോക്കോൾസ് ദാറ്റ് ആർ യൂസ്ഡ് ഇൻ ദി മോഡൽ, നെയിംലി TCP/IP. അവർ ഡെവലപ്പ് ചെയ്തപ്പോൾ അതിൽ ഉപയോഗിച്ച രണ്ട് പ്രോട്ടോക്കോൾസ് ആയിരുന്നു TCP അതുപോലെ IP. ആ രണ്ട് പ്രോട്ടോക്കോൾ സ്യൂട്ടിൻ്റെ പേരാണ് പിന്നീട് ഈ മോഡലിൽ നൽകിയത്. TCP സ്റ്റാൻഡ്സ് ഫോർ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ ആൻഡ് IP സ്റ്റാൻഡ്സ് ഫോർ ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ. TCP എന്നാൽ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ ആണ്. IP എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളുമാണ്. TCP/IP മോഡൽ ഉപയോഗിക്കുന്ന 4 ലെയേഴ്സ് ആണ്. ഒന്ന് ഹോസ്റ്റ് ടു നെറ്റ്വർക്ക് ലെയർ, ദെൻ ഇൻ്റർനെറ്റ് ലെയർ, ദെൻ ട്രാൻസ്പോർട്ട് ലെയർ, ദെൻ ആപ്ലിക്കേഷൻ ലെയർ. ഏറ്റവും ലോവസ്റ്റ് ലെയർ ഹോസ്റ്റ് ടു നെറ്റ്വർക്ക് ലെയറും ഏറ്റവും അപ്പർ മോസ്റ്റ് ലെയർ ആപ്ലിക്കേഷൻ ലെയറുമാണ്. ഫസ്റ്റ് വൺ, ഹോസ്റ്റ് ടു നെറ്റ്വർക്ക് ലെയർ. ഇറ്റ് ഈസ് ദി ലോവസ്റ്റ് ലെയർ ദാറ്റ് ഈസ് കൺസേൺഡ് വിത്ത് ദി ഫിസിക്കൽ ട്രാൻസ്മിഷൻ ഓഫ് ഡാറ്റ. TCP/IP മോഡലിലെ ഏറ്റവും ലോവസ്റ്റ് ലെയറാണ് ഹോസ്റ്റ് ടു നെറ്റ്വർക്ക് ലെയർ. ഡാറ്റയുടെ ഫിസിക്കൽ ട്രാൻസ്മിഷനാണ് ഇതിൻ്റെ മെയിൻ ജോബ്. TCP/IP ഡസ് നോട്ട് സ്പെസിഫിക്കലി ഡിഫൈൻ എനി പ്രോട്ടോക്കോൾ ഹിയർ, ബട്ട് സപ്പോർട്ട്സ് ഓൾ ദി സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോൾസ്. ഈ ലെയറിൽ TCP/IP പ്രത്യേകിച്ച് പ്രോട്ടോക്കോൾസ് ഒന്നും ഡിഫൈൻ ചെയ്യുന്നില്ല, പക്ഷേ എല്ലാ സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോൾസിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത ലെയറാണ് ഇൻ്റർനെറ്റ് ലെയർ. ഇറ്റ് ഡിഫൈൻസ് ദി പ്രോട്ടോക്കോൾസ് ഫോർ ലോജിക്കൽ ട്രാൻസ്മിഷൻ ഓഫ് ഡാറ്റ ഓവർ ദി നെറ്റ്വർക്ക്. നെറ്റ്വർക്കിലൂടെയുള്ള ഡാറ്റയുടെ ലോജിക്കൽ ട്രാൻസ്മിഷന് വേണ്ടിയുള്ള പ്രോട്ടോക്കോൾസ് ഡിഫൈൻ ചെയ്യുന്നത് ഇൻ്റർനെറ്റ് ലെയറാണ്. ദി മെയിൻ പ്രോട്ടോക്കോൾസ് ഇൻ ദിസ് ലെയർ ഈസ് ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ ആൻഡ് ഈസ് സപ്പോർട്ടഡ് ബൈ ദി പ്രോട്ടോക്കോൾസ് ICMP, IGMP, RARP ആൻഡ് ARP. അപ്പോൾ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രോട്ടോക്കോൾസാണ് ഒന്ന് ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ IP, പിന്നെ എന്താണ് ICMP-യിലെ ഇൻ്റർനെറ്റ് കൺട്രോൾഡ് മെസ്സേജ് പ്രോട്ടോക്കോൾ, ദെൻ IGMP-യിലെ ഇൻ്റർനെറ്റ് ഗ്രൂപ്പ് മാനേജ്മെൻറ്റ് പ്രോട്ടോക്കോൾ, RARP റിവേഴ്സ് അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോക്കോൾ ആൻഡ് ARP അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോക്കോൾ. ഈ പ്രോട്ടോക്കോൾസൊക്കെ നമ്മൾ വിശദമായിട്ട് ഇനി വരുന്ന ചാപ്റ്ററുകളിൽ പഠിക്കും. ദെൻ ട്രാൻസ്പോർട്ട് ലെയർ. ഇറ്റ് ഈസ് റെസ്പോൺസിബിൾ ഫോർ എറർ ഫ്രീ ആൻഡ് എൻഡ് ടു എൻഡ് ഡെലിവറി ഓഫ് ഡാറ്റ. എറർ ഒന്നുമില്ലാതെ ഡാറ്റയുടെ എൻഡ് ടു എൻഡ് ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്ന ലെയറാണിത് ട്രാൻസ്പോർട്ട് ലെയർ. എററൊന്നുമില്ലാതെ ഡാറ്റയുടെ എൻഡ് ടു എൻഡ് ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്ന ലെയറാണിത് ട്രാൻസ്പോർട്ട് ലെയർ. ദ പ്രോട്ടോക്കോൾസ് ഡിഫൈൻഡ് ഹിയർ ആർ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ ആൻഡ് യൂസർ ഡാറ്റാഗ്രാം പ്രോട്ടോക്കോൾ. ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രോട്ടോക്കോൾസാണ് TCP അതുപോലെ തന്നെ UDP. TCP ഒരു കണക്ഷൻ ഓറിയൻറ്റഡ് റിലയബിൾ പ്രോട്ടോക്കോളാണ്, എന്നാൽ UDP ഒരു കണക്ഷൻ ലെസ് അൺറിലയബിൾ പ്രോട്ടോക്കോളുമാണ്. എന്നാൽ ലാസ്റ്റ് ലെയറാണ് ആപ്ലിക്കേഷൻ ലെയർ. ദിസ് ഈസ് ദി ടോപ്പ് മോസ്റ്റ് ലെയർ ആൻഡ് ഡിഫൈൻസ് ദി ഇൻ്റർഫേസ് ഓഫ് ഹോസ്റ്റ് പ്രോഗ്രാംസ് വിത്ത് ദി ട്രാൻസ്പോർട്ട് ലെയർ സർവീസസ്. TCP/IP മോഡലിലെ ടോപ്പ് മോസ്റ്റ് ലെയറാണ് ആപ്ലിക്കേഷൻ ലെയർ. ട്രാൻസ്പോർട്ട് ലെയർ സർവീസോടുകൂടി ഹോസ്റ്റ് പ്രോഗ്രാംസിന് ഇൻ്റർഫേസ് ഡിഫൈൻ ചെയ്യുന്നത് ആപ്ലിക്കേഷൻ ലെയറാണ്. ദിസ് ലെയർ ഇൻക്ലൂഡ്സ് ഓൾ ഹൈ ലെവൽ പ്രോട്ടോക്കോൾസ് ലൈക്ക് ടെൽനെറ്റ്, DNS, HTTP, FTP, SMTP, etc. ആപ്ലിക്കേഷൻ ലെയറിലുള്ള ഹൈ ലെവൽ പ്രോട്ടോക്കോൾസാണ് ടെൽനെറ്റ്, അതുപോലെ DNS എന്ന ഡൊമൈൻ നെയിം സിസ്റ്റം അല്ലെ ഡൊമൈൻ നെയിം സെർവർ, HTTP ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ, FTP ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ, SMTP സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ. ഇനി നമുക്ക് OSI മോഡലും TCP/IP മോഡലും നമ്മളെ ഡിഫറൻസസ് നോക്കാം. അപ്പോൾ OSI എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് സ്റ്റാൻഡ്സ് ഫോർ ഓപ്പൺ സിസ്റ്റം ഇൻ്റർ കണക്ഷൻ. ദെൻ TCP എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ അല്ലേ.
പിന്നെ എന്താണ് OSI മോഡൽ ആരാണ് ഡെവലപ്പ് ചെയ്തത്? ISO ആണല്ലേ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ ആണ്. എന്നാൽ TCP/IP മോഡൽ ആരാണ് ഡെവലപ്പ് ചെയ്തത്? ARPANET ആണല്ലേ, അതായത് നമ്മുടെ US ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആമായ ARPANET ആണത് TCP/IP മോഡൽ ഡെവലപ്പ് ചെയ്തത്. ARPANET ഫുൾ ഫോം ആണത് അഡ്വാൻസ്ഡ് റിസർച്ച് പ്രൊജക്ട് ഏജൻസി നെറ്റ്വർക്ക്. പിന്നെ OSI മോഡൽ എന്ന് പറഞ്ഞാൽ 7-layered മോഡലാണ്. എന്നാൽ TCP/IP എന്ന് പറഞ്ഞാൽ എന്താണ്? അത് 4-layered ആണ്. പിന്നെ OSI മോഡലിൽ ട്രാൻസ്പോർട്ട് ലെയർ ഡാറ്റയുടെ ഡെലിവറി ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. എന്നാൽ TCP/IP മോഡലിൽ ട്രാൻസ്പോർട്ട് ലെയർ ഡാറ്റയുടെ ഡെലിവറി ഗ്യാരണ്ടി ചെയ്യുന്നില്ല. OSI മോഡലിൽ നെറ്റ്വർക്ക് ലെയർ കണക്ഷൻ ഓറിയൻറ്റഡ് സർവീസും കണക്ഷൻ ലെസ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ TCP/IP മോഡലിൽ നെറ്റ്വർക്ക് ലെയർ ആകെ കണക്ഷൻ ലെസ് സർവീസ് മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. കണക്ഷൻ ഓറിയൻറ്റഡ് എന്നൊക്കെ പറഞ്ഞാൽ സോഴ്സ് സിസ്റ്റവും ഡെസ്റ്റിനേഷൻ സിസ്റ്റവും തമ്മിൽ ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഡാറ്റയുടെ ട്രാൻസ്മിഷൻ നടക്കുകയുള്ളൂ. എന്നാൽ കണക്ഷൻ ലെസ്സിൽ സോഴ്സും ഡെസ്റ്റിനേഷൻ തമ്മിൽ എന്തില്ല, പ്രത്യേകിച്ച് ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല. ദി യൂസേജ് ഓഫ് ദിസ് മോഡൽ ഇസ് വെരി ലോ. ഇപ്പോൾ OSI മോഡൽ ഇന്ന് യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. എന്നാൽ CCP/IP ആണെന്ത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.